കാവ്യം സുഗേയത്തിൻ്റെ സ്നേഹിതർക്ക് സ്നേഹ നമസ്കാരം. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന കവിത ഡോക്ടർ കെ അയ്യപ്പ പണിക്കരുടെ ഗോപികാ ദണ്ഡകം. സുഗതകുമാരി ടീച്ചറുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന വിഖ്യാതമായ കവിത 1977 രചിക്കപ്പെടുന്നത്. ആ സമയം മുതൽ വായനകളിലൂടെ വ്യത്യസ്തമായ ആലാപനങ്ങളിലൂടെയൊക്കെ ഈ കവിത വളരെയധികം പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അറിയുന്നു ഗോപികയെ നിന്നെ ഞാൻ എന്ന് തുടങ്ങുന്ന അയ്യപ്പ മണിക്കരുടെ ഗോപികാദണ്ഡകം എന്ന കവിത 1980 അദ്ദേഹം ഇത് എഴുതുന്നത്. ഈ കവിത സുഗതകുമാരി ടീച്ചറുടെ കവിതയ്ക്കുള്ള ഒരു മറുപടി എന്ന് ചിന്തിക്കുക സ്വാഭാവികമാണ്. തന്നെയുമല്ല, ആ മട്ടിലുള്ള ഒരു മറുപടി കവിത തന്നെയാണ് അത് എന്ന് കരുതാൻ മാത്രമുള്ള സൂചനകൾ ആ കവിതയിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ട് താനും. അങ്ങനെ ആയിരിക്കുകയോ അല്ലാതിരിക്കുകയോ ചെയ്യുമ്പോഴും ഈ രണ്ട് കവിതകളുടെയും മറ്റൊരു രീതിയിലുള്ള താരതമ്യം സാധ്യമാണ്. കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയിൽ ഭാര്യയെന്നും അമ്മയെന്നും ഉള്ള സമൂഹം അനുവദിച്ച് ആശീർവദിച്ച പദവികളോട് മാത്രം സമരസപ്പെട്ട് തന്നിലെ കാമുകീഭാവത്തെ ഉള്ളിൽ തന്നെ ദമനം ചെയ്യുന്ന അതൊരു മഹത്തായ കാര്യമാണ് എന്ന് ഒരേ സമയം അഭിമാനിക്കുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന ഒരു ഗോപികയുടെ ചിത്രമുണ്ട്. കാടിൻ്റെ അറുത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ നീയോടെ കുഴൽ വിളിക്കുമ്പോൾ അണികൾ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചു പാലൊഴുകി മറയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടി അഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടി എത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിഞ്ചാരെ. കൃഷ്ണ നീ എന്നെ അറിയില്ല, കൃഷ്ണ നീ എന്നെ അറിയില്ല. അവനവനെ തന്നെ മറക്കുന്ന പ്രണയത്തെ പുറത്താക്കി വാതിലടച്ച് അതിനെ അകമേ ആരാധിച്ച് ആനന്ദബാഷ്പം ചൊരിയുന്ന ഗോപിക. നിന്റെ കുഴൽ പോരൂ വസന്തമായെന്നെൻ്റെ അന്തരംഗത്തിൽ അലചേർക്കേ, ഞാൻ എൻ്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്ന ആനന്ദബാഷ്പം പൊഴിച്ചു. ആരോരും അറിയാതെ നിന്നെ എന്നുള്ളിൽ വെച്ച ആത്മാവു കൂടിയർച്ചിച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. എന്നാൽ ഈ പ്രണയം എന്നേക്കുമായി നഷ്ടപ്പെടുന്നു എന്ന തോന്നലിൽ ഒന്നുമേ തോന്നാതനങ്ങാതെ വഴിക്കണ്ണുമായി ഉമ്മറത്തിണ്ണയിൽ അതേ പ്രണയത്തെ കാത്തിരിക്കുന്നവൾ. ഇത്രയും രഹസ്യമായി സൂക്ഷിച്ചത് അറിയേണ്ടയാൾ തന്നെ അറിഞ്ഞുവല്ലോ എന്ന് ആഹ്ലാദിച്ച് അതിശയിക്കുന്നവൾ. തികച്ചും വ്യക്തിനിഷ്ഠമായ ഒരു പ്രണയം. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു എന്നാണ് പറയുന്നത്. ആ ദിവ്യമായ സ്മിതം തനിക്ക് നേരെ നീട്ടി എന്നേക്കുമായി തന്നെ ഉപേക്ഷിച്ചു പോകുന്ന പ്രാണപ്രിയനെ അതേ അറിവിൻ്റെ നിറവിൽ യാത്രയയക്കുന്നവളാണ് ഈ ഗോപിക. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കെ, അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ നിൻരഥമെൻ്റെ കുടിലിനു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു കണ്ണീർ നിറഞ്ഞൊരാമിഴികൾ എന്നേർക്കു നീളുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ, കൃഷ്ണ നീ അറിയുമോ എന്നെ. അതേ കരുണയിലാണ്, അല്ല അതേ കനിവിലാണ് അയ്യപ്പ പണിക്കർ തുടങ്ങുന്നത്. പരസ്പരം ഒരാൾ മറ്റേയാൾക്ക് ആരാണെന്ന് തിരിച്ചറിയുന്നു എന്ന അറിവിൻ്റെ നിറവിലാണ് അയ്യപ്പ പണിക്കരുടെ കൃഷ്ണൻ. അതേ അറിവിൻ്റെ നിറവിൽ തന്നെയാണ് കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയിലെ ഗോപികയും. എന്നാൽ ഗോപികാ ദണ്ഡകത്തിൽ ഒരു വ്യക്തിയെ അഭിസംബോധന ചെയ്യുമ്പോഴും ഒട്ടും വ്യക്തിനിഷ്ഠമല്ലാത്ത വളരെ അഗാധമായ ആശയതലത്തിൽ ഉള്ള ഒന്നായിട്ടാണ് അതേ പ്രണയം പരിചരിക്കപ്പെടുന്നത് എന്നിടത്താണ് ഈ രണ്ട് കവിതകളുടെയും ഒരു താരതമ്യം പ്രസക്തമാകുന്നത്. മനുഷ്യൻ അവൻ്റെ വ്യക്തിജീവിതം, സാമൂഹ്യ ജീവിതം, ശൈശവ ബാല്യ യൗവനദശകൾ, അവയുടെ നിഷ്കളങ്കത, ക്രമേണ അത് പരിണമിച്ച് താൻ തന്നെയാണ് എല്ലാം, തനിക്കുള്ളതാണ് പ്രകൃതിയിലെ സർവവും എന്ന പരിസ്ഥിതി ചൂഷണങ്ങളിലേക്ക് അടക്കം, അതുവഴി സർവനാശങ്ങളിലേക്ക് അവനെ നയിക്കുന്ന അവൻ്റെ താൻ പോരിമ, അവൻ്റെ അഹങ്കാരം,
ഗോപികയോടുള്ള കൃഷ്ണന്റെ മറുപടിയിൽ ഇതിൻ്റെയൊക്കെ വിമർശനം അയ്യപ്പ പണിക്കർ സാർ എഴുതുന്നുണ്ട്. മാത്രമല്ല, ഈ കവിതയ്ക്ക് മറ്റൊരു ദാർശനികമായ തലം കൂടിയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്ന വിവിധ ദശകൾ, പ്രണയം പ്രത്യേകിച്ചും, കേവലം ആണിന് പെണ്ണിനോടുള്ള പ്രണയം എന്നതിനപ്പുറത്തേക്ക് പ്രകൃതിയോടുള്ള അല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് തന്നെയുള്ള പ്രണയമായിട്ട് അത് വികസിക്കുന്നതായിട്ട് ഈ കവിതയിൽ കാണാം. കേവലം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രണയത്തിനുള്ള ഒരു സ്വാർത്ഥഭാവം മറഞ്ഞു പോകുന്ന അവസ്ഥ കൂടിയാണത്. മനുഷ്യ സംസ്കൃതിയുടെ തന്നെ ഒരു മാറ്റം ഈ കവിതയിൽ വിശദമാക്കുന്നുണ്ട്. വ്യക്തിപ്രണയങ്ങളെ മറികടന്ന് വികസിക്കുന്ന മനുഷ്യബന്ധങ്ങളെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. കാടന്മാരായി ജീവിച്ച കാലത്തു നിന്നും നാടന്മാരും നാഗരികന്മാരുമായി മാറുമ്പോഴുള്ള മനുഷ്യൻ്റെ ഇടപെടലുകൾ, പരിസ്ഥിതി ചൂഷണങ്ങൾ, ഗതകാല വിസ്മൃതി മാത്രമായി പോകുന്ന എളിയ ലളിത ജീവിതങ്ങൾ, മനുഷ്യവംശത്തിന് തന്നെ വന്ന മാറ്റങ്ങളിലേക്ക് അവനവനെ തന്നെ സ്വയം നിരന്തരം പറിച്ചു നടന്ന മനുഷ്യൻ, എന്നിട്ടും അവൻ ഓർമ്മകളിൽ കൊണ്ടു നടക്കുന്ന ഗൃഹാതുരത എന്ന കാപട്യം. ഗോപികയെ പ്രകൃതിയായി തന്നെ കണ്ടുകൊണ്ടാണ് ഈ കവിത അവസാനിക്കുന്നത്. പ്രകൃതിയോടുള്ള പുരുഷന്റെ ബന്ധമായി ഗോപികയുടെയും കൃഷ്ണന്റെയും പ്രണയം ഇത്തരത്തിൽ ഗോപികാദണ്ഡകത്തിൽ പുനർനിർവചിക്കപ്പെടുന്നുണ്ട്. ഈ മട്ടിൽ തന്നെ പുനർനിർവചിക്കപ്പെടുന്ന ബന്ധങ്ങൾ ഇനിയുമുണ്ട്. മനുഷ്യകുലത്തിന്റെ ശൈശവം, ബാല്യം, യുവത്വം, പ്രകൃതിയുടെ മടിത്തട്ടിൽ കുഞ്ഞായി കിടന്ന് ആ കാലം, പ്രകൃതിയെ കാമുകിയായി കണ്ട് പ്രണയിച്ചിരുന്ന ഒരു കാലം, സർവ്വതും അടക്കി ഭരിക്കാനുള്ള ത്വരകളുടെ കാമനകളുടെ ഒരു കാലം, ഇതൊക്കെ കവിതയിൽ കടന്നു വരുന്നുണ്ട്. ധരയായും ധാത്രിയായും ആദരിക്കപ്പെടേണ്ട, ആരാധിക്കപ്പെടേണ്ട പ്രകൃതി തന്നെയാണ് ഗോപിക എന്ന് കവിത അവസാനിപ്പിക്കുമ്പോൾ അയ്യപ്പ പണിക്കരുടെ മറ്റ് പല കവിതകളിലും ഉള്ള സ്ത്രീപക്ഷ ചിന്തയിലേക്ക്, സ്ത്രീപക്ഷ തലത്തിലേക്ക് കൂടി ഗോപികാ ദണ്ഡകം എത്തുന്നു എന്ന് പറയാതെ വയ്യ. എങ്കിൽ കൂടിയും ഗോപികയോടുള്ള പ്രണയത്തിൻ്റെ ഭാവതാരല്യം, അനുരാഗ വൈവശ്യം തൻ്റെ കർമ്മപരമ്പരയിലേക്ക്, തൻ്റെ ജന്മദൗത്യങ്ങളുടെ സഫല നിർവഹണങ്ങളിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്ന ദിനം, പ്രണയത്തിൻ്റെ ചിരകാല വിരാഹ തിരുനാൾ തന്നെയാണ് എന്ന് മുൻകാണുന്നതിൻ്റെ ആ ഭാവതാരല്യം എത്ര തന്നെ സംയമിയാവാൻ ശ്രമിച്ചാലും കൃഷ്ണനിൽ പുറത്തു വരുന്നതായിട്ട് ഈ കവിതയിൽ നമുക്ക് വായിച്ചെടുക്കാം എന്നിടത്താണ് ഈ കവിതയും അങ്ങേയറ്റം കാൽപ്പനികമായി അനുഭവപ്പെടുന്നതും. വിരഹദുഃഖത്തിൽ നിന്നാണെങ്കിലും വീണുപോയവൾക്ക് നേരെ വിരൽ നീട്ടി എത്തിപ്പിടിക്കാൻ ആവശ്യപ്പെടുമ്പോൾ രക്ഷകനായല്ല, പ്രണയത്തിൻ്റെ ചൂടും തണുപ്പും തഴുകലും പുണരലും പുഞ്ചിരിയും പരസ്പര ആലംബനങ്ങളുമാണ് ജീവിതം എന്ന് തിരിച്ചറിയുന്ന, വിശ്വസിക്കുന്ന പുരുഷനാണ് കൃഷ്ണൻ, അയ്യപ്പ പണിക്കരുടെ കൃഷ്ണൻ. സർവ ആണഹന്തകളുടെയും ഉനമടക്കുന്ന അവൻ്റെ എല്ലാ മുറിവുകളെയും പ്രണയമെന്ന ശമനൌഷധത്തിൻ്റെ ധാരകോരി ഉണക്കുന്ന, അപ്പോഴും സ്വയം മുറിവേറ്റു പാടുന്ന അവൾ തന്നെയാണ് മർത്യരെല്ലാവരും അവസാനം അണയേണ്ട സത്രവും സ്തോത്രവും എന്ന കൃഷ്ണൻ്റെ തിരിച്ചറിവിൽ തന്നെയാണ് അദ്ദേഹം അയ്യപ്പ പണിക്കർ ഗോപികാദണ്ഡകം അവസാനിപ്പിക്കുന്നതും. തന്നിലേക്ക് തന്നെ ഒതുങ്ങാൻ വിധിക്കപ്പെട്ട ഒരാൾ, സ്വകർമ്മ നിയോഗങ്ങളിൽ നിന്ന് ഒടുവിൽ ആരൊക്കെയോ എഴുതു മുറിച്ച് അവസാനിപ്പിക്കുന്ന ഇരകപ്പുൽ മൂർച്ചകളിൽ നിന്ന് പ്രണയത്തിൻ്റെ മരണത്തിൻ്റെ വിഷാദമൂർച്ചയിലേക്ക് എത്തുന്ന മറ്റേയാൾ, അവർക്കിടയിൽ വളരുന്നുവെങ്കിലും വളരാതെ, തളർന്നാലും തളരാതെ കാലങ്ങൾക്കപ്പുറത്തേക്കും നിലനിൽക്കുന്ന ഒന്നാണ് പ്രണയം, അതിൻ്റെ ഉണ്മ എന്ന വെളിപാടിലേക്ക് ഈ കവിത വായനക്കാരെ എത്തിക്കും ഉറപ്പ്. കവിത കേൾക്കുക. ഗോപികാദണ്ഡകം, ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ. ഗോപികാദണ്ഡകം, ഡോക്ടർ കെ അയ്യപ്പ പണിക്കർ. അറിയുന്നു ഗോപികേ നിന്നെ ഞാൻ, അറിയുന്നു ഗോപികേ നിന്നെ ഞാൻ, എൻ്റെ ഈ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരോർമ്മ തൻ മധുവായി മധുരമായി അറിയുന്നു നിന്നെ ഞാൻ. ഗോപികേ, ഗോപികേ, നിന്റെ ഈ ചിരകാല വിരഹത്തിരുനാളിൽ ഉറയുന്ന കനിവായി കാവ്യമായി അറിയുന്നു ഗോപികേ നിന്നെ ഞാൻ. നിന്നെ ഞാൻ തിരയുന്നു തിരകോതി നിറയുന്ന കാളിന്തി ഉണരുന്ന പുതുമോഹയാമങ്ങളിൽ, ഗോക്കളലയുന്ന വൃന്ദാവനത്തിൻ്റെ വൃക്ഷത്തണൽ പറ്റി എന്തോ കളഞ്ഞതു തേടുന്ന കാറ്റായി, കാറ്റിലെ നവപുഷ്പരാഗാർദ്ര സുസ്മേരമായി എൻ്റെ ഗതകാല വിസ്മൃതി തിരമാല ചാർത്തുന്നൊരഴലായി
അഴൽ ചേർന്നൊരഴകായി നിന്നെ ഞാൻ അറിയുന്നു ഗോപികേ. വിജനത്തിലെ കാന്തഭവനത്തിൽ ഒറ്റയ്ക്കു തഴുതിട്ട കഥകിന്റെ പിറകിൽ തളർന്നിരുന്നിടറുന്ന മിഴികള സ്വന്തം മനസ്സിനെ മുകരുന്ന ഗോപികേ. ഇടറുന്ന മിഴികളാൽ സ്വന്തം മനസ്സിനെ മുകരുന്ന ഗോപികേ. വിരലാൽ മനസ്സിൻ്റെ ഇതളുകൾ തടവും പൊഴിട നെഞ്ചിലിടിവെട്ടു മേകാന്തശോകത്തിൽ ഇടനെഞ്ചിലിടിവെട്ടു മേകാന്തശോകത്തിൽ ഇടയുന്ന കൺപോള നനയുന്ന ഗോപികേ. ഇടയനെ കാണുവാനോടിക്കിതയ്ക്കാതെ ഓടക്കുഴൽ വിളികാതോർത്തു നിൽക്കാതെ എവിടെയാണ് അവിടെ നിന്നിവന സ്മരിച്ചു കൊണ്ടഴലും പരാതിയും കൈമലർക്കുമ്പിളിൽ തൂവാതെ നിർത്തി നുകരുന്ന ഗോപികേ. നനയുന്ന നിൻമിഴിയിൽ ഉരുകുന്ന മുറിപാടിൽ ഒഴുകുന്ന തൻ പ്രേമഗീതം ഇടയന്റെ ഓടക്കുഴലിൻ്റെ ഇമ്പത്തിലകലുന്നു നിൻ ജാഡ്യഭാവം. ഇടനെഞ്ചിലിടറുന്ന താളത്തിലാ നാദമിയലുന്നു മൃതജീവനിത്വം. തഴുതിട്ട വാതിൽ തുറന്നാലുമോമൽ തളരാതെ കയ്യെത്തി നീട്ടിപ്പിടിക്കൂ. തഴുകൂ തഴുകൂ തടം തള്ളിയാർക്കുന്ന യമുന തൻ തിരമാല പുൽകുന്ന തീരമാമിവനീ. തഴുകൂ തണുപ്പിൻ്റെ ചൂടും ചൂടിൻ തണുപ്പും പകരുന്ന ഹേമന്തമായി പടരൂ. പടരുന്ന തീനാളമായി പിടയൂ. പിടയുന്ന ചോരക്കുഴലൊത്തൊരോടക്കുഴലായി വന്നെൻ്റെ ചുണ്ടിൽ തുടിക്കൂ. തുടുക്കൂ തുടം ചോർന്നൊരോമൽ പശുവിൻ്റെ മുല പോലെ മാർദ്ദവം വിങ്ങിച്ചുരത്തൂ. മധുമാസ വധുവിൻ്റെ സമ്മാനമാകും ഈ വനമാല പങ്കിട്ടെടുക്കൂ. ചിരിക്കൂ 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 മൃദുവായി മിഴിനീരിൽ ഉലയുന്ന മഴവില്ലുപോൽ പുഞ്ചിരിക്കൂ. തളകെട്ടി വളയിട്ടു താളം ചവിട്ടി തളിരൊത്ത പാവാടവട്ടം ചുഴറ്റി പദപാദമേളം മയക്കും നികുഞ്ചങ്ങൾ അവിടെത്ര ഗോപിമാർ അവിടെത്ര ഗോപിമാർ. അവിടെ നീ പോകേണ്ടത് അവരുടെ മാർഗമെന്നറിയൂ. അതവരുടെ മാർഗമെന്നറിയൂ. നിനക്കു നിൻ മാർഗം വിഭിന്നമാണതു ഞാനറിഞ്ഞെന്നുമറിയൂ. ഗോപികേ വീണ്ടും ഇന്നറിയുന്നു നിന്നെ ഞാൻ. വീണ്ടും ഇന്നറിയുന്നു നിന്നെ ഞാൻ. നിന്റെ പരിദേവനം നിറയാതെ നിറയുന്ന കാടും അമ്പാടിയും ജലമെങ്ങു തിരയുന്ന പുല്ലും പുല്ലെങ്ങു തിരയുന്ന പശുവും പശുവെങ്ങു തിരയുന്നൊരിടയക്കിടങ്ങളും വനരാജി പതയുന്ന നറുവെണ്ണിലാവും രസരാസകേളിയും മഴ വന്ന കാലത്തു മലയേന്തി നിൽക്കുന്ന നിലയും മതകാളിയൻ വിഷം ചീറ്റുന്ന പത്തികളിൽ അലിവോടെ കയറി അടവറുപത്തിനാലും കൊറുക്കുന്ന കാലുകളും ഉടയാട കിട്ടുവാൻ കൈകൂപ്പി നിൽക്കുന്ന സഖികളും ശൂന്യമാമൊരു തെങ്ങലായി നിഴൽ വീശും കടമ്പിൻ്റെ മുരടിച്ച കൊമ്പും അവയോർമ്മ മാത്രമെന്നറിയുന്നു ഞാൻ. അവയോർമ്മ മാത്രമെന്നറിയുന്നു ഞാൻ. ഇനി പിരിയേണ്ട കാലത്തു പിരിയുന്നതും വേണ്ടതറിയുന്നു ഗോപികെ. പിരിയേണ്ട കാലത്തു പിരിയുന്നതും വേണ്ടതറിയുന്നു ഗോപികെ. ഗോപികെ പോകുന്നു ഞാൻ ഇന്നു മധുരയിൽ കക്കുന്ന കംസന്റെ മൃത്യുവായി കടലിൽ തുടിക്കുന്ന ദ്വാരകാപുരിയായി മരണം ജപിക്കും ജരാസന്ധ വികൃതി തഞ്ചടമായി മുക്തിയായി അറ്റുനോറ്റിരവും പകലാക്കി പകലൊക്കെ അശ്രുവിൽ ചാലിച്ചു പതികൾ തൻ പദസേവ ചെയ്യുമ്പോഴും മുറവിളിയായി
മുഖമായി മുഗ്ധമായി പ്രാർത്ഥനാശരമായി കൗരവപുരം ചുട്ടരിക്കുന്നൊരഗ്നിയായി എന്നെ വിളിക്കുന്ന ദേവിയാം ദ്രൗപദി തൻ്റെ നിശ്വാസമായി പടകൾ ഇടിവെട്ടി നിൽക്കും കുരുക്ഷേത്ര രക്തക്കളത്തിൽ മുഴങ്ങുന്നൊരോങ്കാരശംഖായി അഴിച്ചിട്ട മുടികെട്ടുവാൻ ചോര തേടുന്ന ഭീമന്റെ കൈക്കരുത്തായി വിഷാദച്ചുഴിയിൽ കറങ്ങുന്ന പാർത്ഥന്റെ നെഞ്ചിന്റെ മുറിവിൻ മരുന്നായ ഗീത തൻ താളമായി കുറെ നാളിലേക്കു ഞാൻ പിരിയേണമെങ്കിലും പിരിയില്ലതറിയുന്നു നീയും ഈ വിരഹവും വ്യഥയും ഈ ഗ്രാമാന്തരാളത്തിൽ ഒഴുകുന്ന ശാന്തിയായി ശാന്തസംഗീതമായി തിരികെ വന്നെൻ്റെ പുരാവൃത്ത പരിധിയിൽ പകലെത്തി നോക്കാത്ത രാത്രിയായി അലയാനും അലിയാനും ഇവനുണ്ടു മോഹം അറിയുന്നു നിന്നെ ഞാൻ ഗോപികെ അറിയുന്നു നിന്നെ ഞാൻ ഗോപികെ നീ നിന്നെ അറിയുന്നതേക്കാളുമധികമായി നീ നിന്നെ അറിയുന്നതേക്കാളുമധികമായി എങ്കിലും അറിയുന്നു നീയുമിന്നെന്നെ നിന്നകതാരിനകതാരിലിവൂറി നിൽക്കുന്ന മൃദുകേസരത്തിൽ പരാഗകണികയായി അറിയുന്നു ഗോപികെ നീ നിന്നെയും പിന്നെ അറിവാൻ അറിവിൻ്റെ നിറമായി നിനവായി മാറുന്നു നാം നമ്മളിരുവരും ഗോപികെ ചെറുബാല്യമൊന്നുണ്ടു വനഭൂമിയിൽ മർത്യനവനന്നു പുഴകളും ചെടികളും പൂക്കളും കുലപർവ്വതങ്ങളും കിളികളും മാടും സഖിമാർ അവർ ചേർന്നു കളിയാടി നിൽക്കുന്ന കൗമാരമുണ്ട് പിന്നതുപോയി അതുപോയി മിഥ്യ തൻ ഗൗരവം മർത്യന്റെ മഹനീയ കമനീയ കർമ്മരംഗത്തിൽ നിന്നവനെയകറ്റി ഒരന്യനായി മാറ്റി വെച്ചിളയ മരുഭൂമിയായി തീർക്കുന്നവൻ തന്നെ നഗരമധ്യത്തിലേക്കെറിയപ്പെടുന്നവിടെ വിഷപാദമെറ്റേറ്റു തലയാകെ മന്ദീഭവിക്കുന്നു ഗ്രാമാർദ്ര ചിന്തകൾ കരയുന്നു പലതരം ഹിംസയിൽ കരവേഗമാളുന്നു മരമൊക്കെ വെട്ടി ഈ വനഭംഗി തീയിട്ടു പുതിയ സമ്പത്തു വളർത്തുന്നു പഴയൊരു സൂര്യനെ ചന്ദ്രനെ പാടെ മറയ്ക്കുന്നതും നമ്മളറിയുന്നു ഗോപികെ അറിയുന്നു ഞാനിതും കൂടി മനുഷ്യന്റെ കണ്ണില്ല എങ്കിൽ മഴവെയിലെന്താണു ഭംഗി ഹേ ഗോപികെ മനുഷ്യന്റെ മനമില്ല എങ്കിൽ കണ്ണുകൾക്കെന്താണു കാന്തി ഹേ ഗോപികെ നീയില്ലയെങ്കിൽ നിൻ വ്രതഭക്തി ഇല്ലെങ്കിൽ ഈ ശ്യാമകൃഷ്ണൻ വെറും കരിക്കട്ട എന്നറിയുന്നു ഞാൻ വീണ്ടും അറിയുന്നു ഞാൻ ഒടുവിൽ മനുവംശനാശം വന്നു ഭൂമി തുകരയുവാൻ കഴിയാതെ കരയുമ്പോഴും ലോഹവിഷമുള്ളൊരേരകപ്പുല്ലാഞ്ഞു നെഞ്ചത്തു തറയുമ്പോഴും പിന്നെ വനവേടനയുന്നൊരമ്പിലൻ കുതികാലുമുറിയുമ്പോഴും ഞാനും ഇവിടെ വേലകൾ ലീലകൾ നിർത്തിവെച്ചെവിടെയോ മറയുമ്പോഴും കനകതാരകാദൃഷ്ടിയിൽ കാളിൻ്റെ തീരത്തെ കളികളും ചിരികളും അവ ഏറ്റുപാടുന്ന കളകാന കുഞ്ചങ്ങളും കരിമേഘ നിറമാർന്നൊരെന്നോർമ്മയും
വിപ്രലംഭത്തിലെ രാധാപ്രലാപ പ്രതിധ്വനിയും കെട്ടടങ്ങുമ്പോഴും ഞാനും ഇവിടെ വേലകൾ ഇലകൾ നിർത്തിവെച്ചെവിടെയോ മറയുമ്പോഴും കനകതാരകാദൃഷ്ടിയിൽ കാളിന്റെ തീരത്തെ കളികളും ചിരികളും അവയേറ്റുപാടുന്ന കളകാന കുഞ്ചങ്ങളും കരിമേഘ നിറമാർന്നൊരെന്നോർമ്മയും വിപ്രലംഭത്തിലെ രാധാപ്രലാപ പ്രതിധ്വനിയും കെട്ടടങ്ങുമ്പോഴും നീണ്ടു നിൽക്കാം പ്രിയേ ചാരുശീലെ പ്രിയേ ചാരുശീലെ നിന്റെ മുഴുവനാകാത്ത പ്രണയഗീതത്തിൻ്റെ മുറിവേറ്റ പല്ലവി നിന്റെ മുഴുവനാകാത്ത പ്രണയഗീതത്തിൻ്റെ മുറിവേറ്റ പല്ലവി ധരയായി ധാത്രിയായി മർത്യരെല്ലാവരും അവസാനമണയേണ്ട സത്രമായി സ്തോത്രമായറിയുന്നു നിന്നെ ഞാൻ ഗോപികേ അറിയുന്നു നിന്നെ ഞാൻ ഗോപികേ.